തെരഞ്ഞെടുപ്പിന്റെ ആവേശം അടുത്തു വരുന്ന ഈ ഘട്ടത്തിലൊക്കെ വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി കളം നിറയുകയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും ഇന്നും പരസ്പരം ആരോപണങ്ങളുമായി നേർക്കുനേർ വന്ന ദിവസമാണ്. ആഴക്കടൽ മത്സ്യബന്ധന കരാറുമായി ബന്ധപ്പെട്ടായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ. EMCC മത്സ്യബന്ധന കരാർ വിവാദം പ്രതിഫലിക്കുമോ എന്ന ഉദ്യോഗം ഏറി വരികയാണ്. ഈ വാർത്തയിലെ വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. അനുജ്, ആഴക്കടൽ മത്സ്യബന്ധന കരാർ വിവാദത്തിൽ ഏറ്റുമുട്ടി മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. കരാർ ഒപ്പിട്ടത് മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് തെളിഞ്ഞതായി പ്രതിപക്ഷ നേതാവ്. തന്റെ ഓഫീസിനെ വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമമെന്ന് മുഖ്യമന്ത്രി. ലത്തീൻ രൂപതയുടെ ഇടയലേഖനത്തിനും വിമർശനം. നുണകൾ മാത്രം പറഞ്ഞ് മത്സ്യത്തൊഴിലാളി സമൂഹത്തെ പറ്റിക്കാമെന്ന് സർക്കാർ കരുതരുതെന്ന് KLCA കൊല്ലം രൂപത കമ്മിറ്റി. ആഴക്കടൽ മത്സ്യബന്ധന കരാർ ഒപ്പിട്ടത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്നും ആരോപിച്ചത്. കരാറിന് പിന്നിലെ ഗൂഢാലോചനയിൽ പ്രതിപക്ഷ നേതാവിനോടൊപ്പം ഇപ്പോൾ ഉള്ളയാളും മുൻപുണ്ടായിരുന്നയാളും പങ്കാളികളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പിണറായി വിജയൻ ഉപയോഗിച്ച വാക്ക് ദല്ലാൽ പണി ചെയ്യുന്ന ഒരാൾ കൂടിയുണ്ട് എന്നാണ്. ഇങ്ങനെയൊക്കെയാണ് നേതാക്കളുടെ ആരോപണം ഈ ആഴക്കടൽ മത്സ്യബന്ധന വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഒരു റിപ്പോർട്ട്. ആഴക്കടൽ മത്സ്യബന്ധന വിവാദത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പരസ്പരം കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തി. പ്രതിപക്ഷ ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞെന്ന പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് കടൽ വിൽപ്പന എന്നും ചെന്നിത്തല. മത്സ്യത്തൊഴിലാളികളുടെ വയറ്റടിക്കാനുള്ള ഈ നടപടിക്ക് നേതൃത്വം കൊടുത്തത് മുഖ്യമന്ത്രിയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ഓഫീസിൽ അറിഞ്ഞിരിക്കുന്നു എന്ന് വന്ന രേഖകൾ സംസാരിക്കുന്നത് ഇതല്ലേ? അപ്പോൾ നിരന്തരം കള്ളം പറയുന്ന ഒരു മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വിവാദത്തിൽ വലിച്ചിഴയ്ക്കുന്നതിൽ ഗൂഢാലോചനയുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗൂഢാലോചനയിൽ ദല്ലാൾ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആളും ഇടപെട്ടു. ഉത്തരവാദിത്വ സ്ഥാനത്തിരിക്കുന്നവർ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുന്നതിൽ തെറ്റില്ല. എന്നാൽ ദുരുദ്ദേശത്തോടെയായിരുന്നു ചിലരുടെ പ്രവർത്തനമെന്നും മുഖ്യമന്ത്രി. അതിന് സാധാരണ മറ്റു പല കാര്യങ്ങളിലും ഇടപെടുന്ന ദല്ലാൾ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മഹാനടക്കം ഇടപെട്ടു എന്നാണ് കേൾക്കുന്നത്. ഇങ്ങനെയാണ് ഇവരൊരു ഗൂഢ പദ്ധതി തയ്യാറാക്കി അതുമായി മുന്നോട്ട് പോകുന്നു. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് സർക്കാർ ഒരു അനുമതിയും നൽകിയിട്ടില്ലെന്നും കപ്പൽ നിർമ്മാണ വിഷയത്തിൽ ജാഗ്രത പുലർത്തിയില്ല എന്നത് മാത്രമാണ് സർക്കാരിന്റെ വീഴ്ചയെന്നും ഫിഷറീസ് വകുപ്പ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞു. നമുക്കാകെ പറ്റിയൊരു വീഴ്ച ഈ കാര്യത്തിൽ ജാഗ്രത പുലർത്തിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കപ്പൽ നിർമ്മാണത്തിന് അനുമതി കൊടുക്കുന്നതും കടലിൽ ലൈസൻസ് കൊടുക്കുന്ന ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇല്ലാത്തൊരു കാര്യം ഉണ്ട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിന്റെ യുക്തിയാണ് എനിക്ക് മനസ്സിലാകാത്തത്. ലത്തീൻ രൂപതയുടെ ഇടയലേഖനത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 കൊല്ലം. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്നും സലീം മാലിക് ചേരുന്നു. സലീം മാലിക്, വെരി ഗുഡ് ഈവനിങ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിവാദം മറ്റൊരു തലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയമാണ്. എങ്ങനെയായിരിക്കും ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇനി മുന്നിലേക്ക് പോവുക? ഈ തീരദേശത്തുള്ളവർ ഈ വിഷയത്തിൽ എത്രമാത്രം ആശങ്കാകുലരാണ്? ഈ തെരഞ്ഞെടുപ്പിൽ ഈ വിവാദങ്ങളൊക്കെ എങ്ങനെയാണ് പ്രത്യേകിച്ച് തീരമേഖലയിൽ പ്രതിഫലിക്കുക? അരുൺകുമാർ, ഗുഡ് ഈവനിങ്. അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ ആഴക്കടൽ മത്സ്യബന്ധന വിവാദം അത് മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസം മുൻപ് ഐശ്വര്യ കേരള യാത്ര കൊല്ലം ജില്ലയിലെത്തിയപ്പോഴായിരുന്നു പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ഒരു വിവാദം പുറത്തു കൊണ്ടുവരുന്നത്. അതിനു പിന്നാലെ പ്രതിപക്ഷം വലിയ തരത്തിലുള്ള സമരങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിക്കുകയും വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അതൊല്പം തണുത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ ഏറ്റവും അവസാന ലാപ്പിൽ, തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാന ലാപ്പിൽ, വീണ്ടും ആഴക്കടൽ മത്സ്യബന്ധന വിവാദം വലിയ തരത്തിൽ രാഷ്ട്രീയ ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഒപ്പം തന്നെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്ന സാഹചര്യത്തിൽ വരുന്ന ദിവസങ്ങളിൽ ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് സർക്കാരിന്റെ വലിയ ദൗത്യമാവുക കൂടി ചെയ്യും. പ്രത്യേകിച്ചും ഇനി 11 ദിവസം മാത്രം തിരഞ്ഞെടുപ്പിന് അവശേഷിക്കെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 40-ലധികം മണ്ഡലങ്ങൾ, തീരദേശ മണ്ഡലങ്ങൾ ഉണ്ട്. അതിൽ തന്നെ 20-ലധികം തീര മേഖലയിൽ വലിയ വോട്ട് ബാങ്കുള്ള മണ്ഡലങ്ങളും ഉണ്ട്. അപ്പോൾ ഈ മണ്ഡലങ്ങളിലൊക്കെ തന്നെ വലിയ സ്വാധീനം ഇത് ചെലുത്തുമെന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ വിശ്വാസം. ആ വിശ്വാസത്തിലാണ് ഈ ആരോപണം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിപക്ഷം തീരുമാനിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ, കൂടുതൽ ഗുരുതരമായ ഗൗരവമായ ആരോപണങ്ങൾ പ്രതിപക്ഷം വരും ദിവസങ്ങളിലും ഉന്നയിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പക്ഷേ സർക്കാർ കണ്ടെത്തുന്ന മാർഗം, ഇത് സർക്കാർ അറിഞ്ഞുകൊണ്ടല്ല ഈ ഉത്തരവ് എന്ന് മാത്രമല്ല, പകരം ഇന്ന് തന്നെ നമുക്ക് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, തീരമേഖലയിൽ പ്രത്യേകിച്ചും സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ ഓരോന്നും എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം.
വെള്ളം. അതുകൊണ്ട് തന്നെ ഈ തീരമേഖലയിലുള്ള ഒരു ഇടപെടൽ സർക്കാർ ഇത്രയും കാലം നടത്തിയ ഇടപെടലുകൾ ഇപ്പോൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയുന്നതിന്റെ കാരണം തന്നെ തീരമേഖലയിലെ വോട്ട് ബാങ്ക് ഭദ്രമാക്കുക എന്നുള്ളത് തന്നെയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ തീരമേഖലയിലുള്ള വോട്ട് കൃത്യമായും ഇടതുപക്ഷത്തിന് തന്നെയായിരുന്നു വലിയ തരത്തിൽ മേൽക്കോയ്മയുണ്ടായിരുന്നത്. ആ വോട്ട് ബാങ്ക് പൊളിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് യു ഡി എഫ് ഈ മേഖലയിൽ ലക്ഷ്യമിടുന്നത്. നേരത്തെ തീരദേശ യാത്ര ഉൾപ്പെടെ നടത്തിയിരുന്നു. അതിനുശേഷം വീണ്ടും ആ തിരഞ്ഞെടുപ്പിന്റെ ആ ഒരു വിവാദം വീണ്ടും അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ വലിയ പ്രതീക്ഷ യു ഡി എഫ് ആ മേഖലയിൽ ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് ബാങ്കിൽ ഒരു ചോർച്ച തന്നെയാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. താങ്ക് യു സലീം. സലീമാണ് വിവരം നൽകിയത്. ആഴക്കടൽ മത്സ്യബന്ധന വിവാദം ഒരു പുതിയ തലത്തിലേക്ക് മാറുന്നു. ഇത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പ്രതിപക്ഷം. അതേസമയം തന്നെ സർക്കാർ അതിനെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കുമെന്ന നിലപാടിലുമാണ്. ദല്ലാൾ എന്ന് തന്നെ വാക്കുപയോഗിച്ചുകൊണ്ട് വ്യക്തിപരമായി ഇതിനു പിന്നിൽ ഗൂഢാലോചനയ്ക്ക് നിരവധി പേർ അണിചേർന്നിരുന്നുവെന്നാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം.